എം കെ രാഘവൻ എം പി അർജുനന്റെ വീട് സന്ദർശിച്ചു, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. ഡൈവേഴ്സിന് ഒരു മിശ്ര പരിധിയാണ്, കാരണം 2.5 വരെ പോകാൻ പറ്റും, നോട്ട്സ് ഇറങ്ങാൻ പറ്റും. അവിടെ 6 to 8 നോട്ട്സ് അവിടെയുള്ളത്. അടിയൊഴുക്ക് അത്ര ശക്തമാണ്, ഈ അണ്ടർ കറൻസ് അത്ര ശക്തമാണ്. അപ്പോൾ അവർക്ക് പോകാൻ പറ്റില്ല, അവരെ സേഫ്റ്റിയുടെ പ്രശ്നം കൂടി ഉണ്ട്. അതിനാണ് ഈ പോൺടൂൺ കൊണ്ടുവരുന്നത്, ഈ വെസൽസ്. അപ്പോൾ അതിപ്പം ഗോവയിൽ നിന്ന് ഇന്ന് അത് എത്തിക്കഴി, ഇന്നലെ ഒന്ന് കൊണ്ടുവന്നു അല്ലേ, കയറ്റാൻ കഴിയുന്നില്ല അങ്ങോട്ട്. ഇന്ന് ഏതായാലും അതിൻ്റെ ശ്രമം നടത്തി വരാം. ലോക്കൽ എം എൽ എ കൃഷ്ണ സീൽ അവിടെ ഉണ്ട്, അദ്ദേഹം അസംബ്ലിയിൽ പോലും പോകാതെ അവിടെ നിന്ന് ചെയ്യണം. അപ്പോൾ ആർമി അവിടെയുണ്ട്, നേവി അവിടെയുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, എസ് ഡി ആർ എഫ് ഉണ്ട്. ഇന്നിപ്പോൾ ഉടുപ്പിയിലെ മത്സ്യത്തൊഴിലാളികൾ, ഈശ്വർ മാൽപ്പ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിലാണ് കുറേ മത്സ്യത്തൊഴിലാളികൾ. അവർ എത്ര ആഴത്തിനും പോകുന്നവരാണെന്ന് പറഞ്ഞു. അവർ ഈ സ്പോട്ടിൽ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ പുഴയിൽ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത സ്പോട്ടിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചെയ്യാൻ കഴിയാവുന്ന എല്ലാം തന്നെ അവിടുത്തെ ഗവൺമെൻറ് ജില്ലാ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നും നാളെയും കൊണ്ട് എനിക്ക് തോന്നുന്ന ഈ പോൺടൂൺ വിടുന്നതോടുകൂടി ഈ ലോറിയെ അവിടെ ക്യാബിനാണല്ലോ നോക്കേണ്ടത്. ഇപ്പം നമ്മൾ അർജുനെ തേടിയിട്ടാണല്ലോ പോകുന്നത്, രക്ഷാദൗത്യം. അപ്പം അർജുനെ കണ്ടെത്തുന്ന ലക്ഷ്യമാണ്. പിന്നെ 2 കർണാടകക്കാരുമുണ്ട്. ഈ 3 പേരെ കണ്ടെത്തുക ലക്ഷ്യം. 1 അർജുനാണ് ലോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പം അതിൻ്റെ ശ്രമം ഇപ്പോൾ നടന്നു വരികയാണ്. അവിടെ കാണുന്നതാണ് വിശ്വാസം, അതിൻ്റെ ശ്രമമാണ് നടത്തി വരുന്നത്. എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. എന്തൊക്കെയാണ് ആവശ്യങ്ങൾ അതൊക്കെ അവർ ചെയ്യാൻ തയ്യാറാണ് കർണാടക ഗവൺമെൻറ്. ഇപ്പം ഇത്രയും ദിവസമായി നേവി അവിടെയുണ്ട്, അതുപോലെ ആർമി അവിടെയുണ്ട്. കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി സ്റ്റേറ്റ് ഭരണകൂടം അവർ കത്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അവിടെ ചെയ്യാൻ പറ്റാവുന്ന എല്ലാം ചെയ്യുന്നില്ല. പക്ഷേ ഒരു തടസ്സം